അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു ഷഫീനാസ് വ്ളോഗ്. ഇന്ന് നമുക്ക് കൂർഗ് വരെ ഒന്ന് പോയിട്ട് വരാം. കൂർഗിലെ പേട്ട എന്ന് പറയുന്ന സ്ഥലത്താണ്, അതായത് പോളിപേട്ട, അവിടത്തേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിതിപ്പോൾ മാക്കൂട്ടം ഇവിടുന്ന് മുതലാണ് ചുരം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ ചെറുപ്പം മുതലേ പോകുന്നൊരു സ്ഥലമാണ് പേട്ട. എനിക്ക് ഭയങ്കര പരിചിതമായൊരു സ്ഥലമാണ് പേട്ടക്ക് എന്ന് പറയുന്നത്. ഞാൻ എത്രയോ പ്രാവശ്യം ഡ്രൈവ് ചെയ്തിട്ട് പോയിന്. നമ്മളൊരു സന്ധ്യ ടൈമിലാണ് പോയത്. നമ്മൾ ഇപ്പോൾ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഇളയമ്മൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ കുട്ടികളെല്ലാം ടയേർഡായി. അപ്പോൾ ഉമ്മ നമുക്ക് കൂർഗ് ഗേറ്റിൽ നിന്ന് ഓരോ ചായ കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ നിന്ന് കയറി ഓരോ ചായയൊക്കെ കുടിച്ച്. അപ്പോൾ ചായ കുടിച്ചാലും വിചാരിച്ച ഒരു പൊറോട്ടയും പിന്നെ കൂന്തൽ ഫ്രൈയും കഴിക്കാമെന്ന്. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ വീണ്ടും തിരിച്ചു പോയി. ഞാൻ രാത്രിക്ക് എൻ്റെ ഇളയമ്മാൻ്റെ വീട്ടിൽ താമസിച്ച് എൻ്റെ രാവിലെ വേറെ രാമാൻ്റെ വീട്ടിലേക്ക് വന്നു. അവിടെ എൻ്റെ മോള് ഇതാ ഗേറ്റ് തുറക്കാൻ കഴിയാണ്ട് കളിക്കുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് കുശാൽ നഗറിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ ഏതെല്ലോ സ്ഥലമുണ്ട് കേട്ടോ. അതിലൂടെ പോകുമ്പോൾ നെല്ലുതിക്കേരി, പിന്നെ സിദ്ധാപുരം, ആ റൂട്ടെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ പോയത്. നല്ല റോഡാണ് കാണാൻ, എന്ത് രസം. അപ്പുറം ഇപ്പുറമെല്ലാം കുറേ മരങ്ങളെല്ലാം ആയിട്ട് നല്ല മൊഞ്ചുള്ള റോഡാണ്. ആ റോഡിലൂടെ നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താണെന്ന് വിചാരിച്ചാൽ നമ്മളെ നാട്ടിലെല്ലാം ഭയങ്കര ചൂടും അങ്ങനെയെല്ലാം അല്ലേ. പക്ഷേ ഇവിടെ എത്ര ചൂടായാലും നല്ല നമുക്കൊരു താമസിക്കാൻ പറ്റിയ ഒരു അറ്റ്മോസ്ഫിയർ ഉള്ള ഒരു സ്ഥലമാണ് പേട്ട എന്ന് പറയുന്നത്. നമ്മളിപ്പം കുശാൽ നഗർ പോകുന്നതിന് ദുബാര എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തി. ദുബാര എന്ന് പറയുന്നത് പിന്നെ എലിഫൻറ്റിൻ്റെ എന്താ പറയുക, എലിഫൻറ്റിൻ്റെ ഒരു അവിടെയാണ് എലിഫൻറ്റിൻ്റെ പാർക്ക്. ഇത് ദുബാര എന്ന് പറയുന്ന സ്ഥലമാണ്. എനിക്ക് ചിരി വരുന്നതെന്ന് വെച്ചാൽ എൻ്റെ മോളെന്നെ വല്ലാണ്ട് ചിരിപ്പിക്കുന്നു. പിന്നെ അങ്ങനെ ഇവിടുത്തെ ഇതൊരു കാണാൻ നല്ല രസമാണ്. പിന്നെ കാവേരി പുഴയുടെ തീരത്തൂട്ടെയാണ് ഇതിൻ്റെ പാർക്കിലേക്ക് പോകേണ്ടത്, എലിഫൻറ്റിൻ്റെ. ഇതിങ്ങനെ നടന്നിട്ട് പോയാലും എത്തും, നമുക്ക് ബോട്ടിൽ പോയാലും എത്തും. അങ്ങനെ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. എൻ്റെ ഇളയമ്മാൻ്റെ മോള് റസ്മിയും ഓളെ 2 കുട്ടികളും എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിന്. ഞാൻ, ഉമ്മ, എൻ്റെ മക്കൾ, പിന്നെ അനിയത്തിൻ്റെ മോളും മോളെ കുട്ടികളും. അങ്ങനെ നമ്മളെല്ലാം പോയി അവിടെ നിന്ന് അടിച്ച് പൊളിച്ച്. പിന്നെ എന്തായാലും ഇവിടെ പോയാലും ഒരു ഐസ് തിന്നൽ എന്ന് പറയുന്നത് നമുക്കൊരു കൊച്ചിയുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ നമ്മളവിടുന്ന് ഐസെല്ലാം തിന്ന്. പിന്നെ അനു ആസ്വദിച്ചിട്ട് ഐസ് തിന്നലാന്ന്. അങ്ങനെ നമ്മൾ ദുബാരയിൽ നിന്ന് തിരിച്ച് പോവുകയാണ്. നമ്മൾ എലിഫൻറ്റ് പാർക്കിലേക്ക് പോയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ അവിടെ കുറേ വട്ടം പോയതാണ്. കുറേ പ്രാവശ്യം ആനനെ കണ്ടുകൊണ്ട് അവിടെ ഒന്ന് ആ കാവേരി നദീൻ്റെ ഭംഗിയെല്ലാം ഒന്ന് ആസ്വദിച്ചിട്ട് നമ്മൾ തിരിച്ചു പോയി. അങ്ങനെ നമ്മൾ ഇനി അടുത്ത് പോകുന്നത് നിസർഗധാമയിലേക്കാണ്. നിസർഗധാമ എന്ന് പറയുന്നത് പിന്നെ നല്ല എന്താ പറയുക, നല്ലൊരു നമ്മൾക്കൊരു കാഴ്ചകളൊക്കെ കണ്ട് നടക്കാനും നടന്നിട്ടൊന്നും തീരുന്നില്ല, അത്രയ്ക്ക് നടക്കാനുണ്ട്. പിന്നെ നല്ല കാഴ്ചകളെല്ലാം കാണാൻ പറ്റിയ ഒരു സ്ഥലമാണ്. പിന്നെ ആ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ വണ്ടി പാർക്കിങ്ങിൽ വെച്ച് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലേക്ക് കയറി. ഇവിടെ ഇഷ്ടം പോലെ നല്ല കാണാനുള്ള സ്ഥലങ്ങളുണ്ട്. പിന്നെ ഷോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇഷ്ടം പോലെ കടകളുണ്ട്. നമ്മൾ മക്കൾ പിന്നെ ഷോപ്പ് കണ്ടാൽ പിന്നെ ഞാൻ പോകുന്ന വൈക്കൂട്ടിയൊന്നുമല്ല ഞാൻ പോകുന്നത്. ഞാൻ എല്ലാ ഷോപ്പിലേക്കാണ് പോകുന്നത്. ഇതാ ഒരു ഷോപ്പ് കയറി അവിടെ നിന്ന് ഏകദേശം തന്നെ മുടിച്ച് അങ്ങനെ എന്തെല്ലോ വാങ്ങൽ തന്നെ. ഉമ്മ പോപ്പിറ്റ് ബാഗ് വേണോ, ഉമ്മ അത് വേണോ, ഉമ്മ ഇത് വേണോ എന്ന് പറഞ്ഞാൽ അങ്ങനെയെല്ലാം വാങ്ങിക്കൊടുത്ത്. മോന് പിന്നെ തോക്ക് കണ്ടാൽ പിന്നെ വിടുന്ന പ്രശ്നമില്ല. ഉമ്മ എനിക്കൊരു തോക്ക് വേണോ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഓനിക്ക് തോക്കും വാങ്ങി. പിന്നെ എൻ്റെ ചെറിയ മോൾക്ക് ഏറ്റവും ഇഷ്ടം ചിത്രം വരക്കാൻ അങ്ങനെ ഇങ്ങനെയുള്ള എല്ലാമാണ്. ഓളടുത്ത് ഭയങ്കര ഒരു കളക്ഷൻ തന്നെ ഉണ്ട്. അങ്ങനെ പിന്നെ ഓരോ സാധനങ്ങൾ
പിന്നെ ഹെയർ ബാൻഡ് എന്ന് പറയുന്നത് ഓളെ ഒരു വീക്ക്നെസ്സാണ്. അങ്ങനെ നമ്മൾ നിസർഗധാമയിലേക്ക് കടക്കുകയാണ്. കാവേരി നദിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപാണ് ശരിക്ക് നിസർഗധാമ എന്ന് പറയുന്നത്. നമ്മൾ അത് തൂക്കുപാലത്തിലോട്ട് കയറിയിട്ടാണ് പോകുന്നത്. പിന്നെ എല്ലാവരും ഒരു സൈഡ് വരുമ്പോൾ അപ്പാട് തൂക്കുപാലം ഇങ്ങോട്ട് ഇങ്ങനെ ആയിപ്പോന്ന് പേടിയാന്ന്. നല്ല രസമാണ്. ഏതായാലും നല്ല എത്രയോ മീറ്റർ നീളമുണ്ട്, എത്രയാണെന്നറിയില്ല. അങ്ങനെ അതിൻ്റെ മേലെ നിന്ന് നോക്കിയാൽ താഴേൽ നല്ല ബോട്ടിങ് എല്ലാം ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പണ്ട് തൊട്ടിട്ടേ ചെറുപ്പം തൊട്ടിട്ടേ കർണാടകയിൽ പോയിട്ട് ശീലമുള്ളത് കൊണ്ട് ഞാൻ ഒരുപാട് തവണ കണ്ടൊരു സ്ഥലമാണ് ൽനഗർ. പിന്നെ നിസർഗധാമ നല്ല ഭംഗിയുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് അവിടെ. പോവാത്തവരെല്ലാം എന്തായാലും പോയിട്ടൊന്ന് കാണുക. എൻട്രൻസ് ഫീസൊക്കെ അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ പിന്നെ നിസർഗധാമ പാർക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ തൂക്കുപാലം കഴിഞ്ഞാൽ നല്ല മുളക്കാടുകളുടെ ഇടയിലൂടെയാണ് നമ്മളിങ്ങനെ നടക്കുന്നത്. നല്ലൊരു ഭംഗിയാണ്. അത് കണ്ടാലേ പറയാൻ പറ്റും. നമുക്ക് ഫോണിലൊന്നും അങ്ങനെ പകർത്താൻ കഴിയുന്നില്ല അതിൻ്റെ ഒരു ഭംഗി. നല്ല രസം അത് കാണാൻ. അങ്ങനെ നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. കുറേ നടക്കാനുണ്ട്. പിന്നെ ഓരോ സ്ഥലത്തെത്തുമ്പോഴും ആൾക്കാർക്ക് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് വിശ്രമ കേന്ദ്രമുണ്ട്. പിന്നെ കൊടകിലെ കുറേ പിന്നെ ട്രഡീഷണലായിട്ടുള്ള ആചാരങ്ങളൊക്കെ പിന്നെ ഇങ്ങനെ കല്ലിൽ കൊത്തി വെച്ചിട്ടുണ്ട്. നല്ലൊരു രസം തന്നെയാണ് അത് കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഓരോ ട്രഡീഷണലായിട്ടുള്ള ഓരോ കാര്യങ്ങളും ഇങ്ങനെ ഉണ്ട്. അവരെ ഡ്രസ്സ് നമ്മൾ ഇപ്പോൾ കുബേരൻ സിനിമയിൽ കണ്ടിട്ടില്ലേ, ഇങ്ങനെ സാരിയെല്ലാം ഉടുത്തിട്ട്, അതായത് ഇവരിങ്ങനെയാണ് സാരി ഉടുക്കുക. നമ്മളെ കേരള സ്റ്റൈലല്ല, അവിടുത്തെ ഒരു സ്റ്റൈൽ. അങ്ങനെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ കൊടകിലെ അവരെ പിന്നെ കൂർഗ് കൊടക് എന്നെല്ലാം പറയും നമ്മളെ. അപ്പോൾ അവരെ ആചാരങ്ങളൊക്കെ അതിൽ മനോഹരമായിട്ട് കൊത്തി വെച്ചിട്ടുണ്ട്. നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാണ്. കണ്ടാൽ നല്ല ഫോട്ടോ എടുക്കാനെല്ലാം പറ്റിയ നല്ല മനോഹരമായ സ്ഥലമാണ്. ഇവിടെ ഇങ്ങനെ 5-6 ഏർമാടങ്ങളുണ്ട് ഇതുപോലത്തെ. എൻ്റെ മക്കളെല്ലാം അവിടെ കയറി. പിന്നെ കുറേ തടിയും പടമെല്ലാം ഉള്ളതുകൊണ്ട് എനിക്ക് കഴിയുന്നില്ല മക്കളെ, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് സ്റ്റെപ്പെല്ലാം കയറിയിട്ട് തളർന്നിട്ട് ഇരിക്കാൻ കഴിയില്ലെന്ന് വിചാരിച്ചിട്ട്. അതുകൊണ്ട് നല്ല രസമാണ് കാണാൻ. ഇതാ ഉമ്മ ഇങ്ങനെ നടന്നിട്ട് ഭംഗിയെല്ലാം ആസ്വദിച്ചിട്ട് ഇവിടെ ഇരിക്കാനെല്ലാം പറ്റും എന്നെല്ലാം പറയല്ലോ. അത് നല്ല രസമുണ്ട് കാണാൻ. നിങ്ങൾ നോക്കിയാട്ടെ, നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. അങ്ങനെ നിസർഗധാമയിൽ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ കൊളാട്ട എന്ന് പറഞ്ഞ ഒരു ട്രഡീഷണൽ ഡാൻസാണിത്. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർ കളിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഉള്ളിലെന്ന് പറയുന്നത് ഒരു നല്ല പിന്നെ പക്ഷി സങ്കേതമുണ്ട്. എല്ലാവരും അത് പിന്നെ പക്ഷികളെ കാണലും, പക്ഷികളെ കൈമലെല്ലാം നമുക്ക് അവർ തീറ്റ തരും കയ്യിലിട്ടിട്ട്. അങ്ങനെ നമുക്ക് പക്ഷികളെല്ലാം നമ്മളെ കയ്യിൽ വന്നിട്ട് അത് കൊത്തി തിന്നുകയൊക്കെ ചെയ്യും. അങ്ങനെ പക്ഷി സങ്കേതത്തിൽ നമ്മൾ കയറി. അപ്പോൾ നിയാച്ചുവിന് ഭയങ്കര ആഗ്രഹം. എൻ്റെ പിന്നെ ഇളയമാൻ്റെ മോനാണ് നിയാച്ചു എന്ന് പറയുന്നത്. അപ്പോൾ ഓന് പറഞ്ഞ് എനിക്കെന്തായാലും പക്ഷിനെ കയ്യിലെടുക്കണം. പിന്നെ അമ്മക്ക് അവിടെ കയറാമെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വന്നതാണ്. നല്ല രസമുള്ള കാഴ്ചകളാണ്. നിങ്ങളൊക്കെ കാണുക. നല്ല ഭംഗിയില്ലേ? എൻ്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ കാണുന്നവരെന്നെ എന്തായാലും പിന്നെയും കാണണം. ഇതാ നമ്മളെ നിയാച്ചുവിൻ്റെ ഭയങ്കര പൂതിയായിരുന്നു എനിക്ക് കയ്യിൽ പശുവിനെ എടുക്കാൻ വേണ്ടിയിട്ട്. ഓനിതാ പക്ഷിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കലാണ്. ഇങ്ങനത്തെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ അതിനെ പിടിക്കും. എന്നോട് പറഞ്ഞത് മൂത്തമ്മാൻ്റെ വ്ളോഗിന് ഞാൻ പിന്നെ വെൽക്കം പറയുമെന്നെല്ലാം പറഞ്ഞതാണ്. തിരിച്ചു പോകുമ്പോൾ പിന്നെ ഓന് ടയേർഡായിപ്പോയി. എന്നിട്ട് പറഞ്ഞു മൂത്തമ്മ നെക്സ്റ്റ് വീഡിയോ നമുക്ക് കൊടകൊന്ന് ചെയ്യുമ്പോൾ നമുക്ക് വെൽക്കം ഒക്കെ പറയാമെന്ന് പറഞ്ഞ്. അങ്ങനെ
നല്ല എത്ര വെക്കേഷൻ ആയതുകൊണ്ട് എവിടെ പോയാലും ആളാണ്. പിന്നെ ഇതിൻ്റെ അപ്പുറത്തെന്ന് പറയുന്നത് പിന്നെ ഗെയിംസ് കാര്യങ്ങളൊക്കെയാണ്. സിപ്പ് ലൈൻ ഉണ്ട്, പിന്നെ കുറേ അഡ്വഞ്ചർ ഗെയിംസ് ഉണ്ട്. അതിൻ്റെ അപ്പുറത്തൊക്കെ നല്ല കുട്ടികൾക്കെല്ലാം വന്നാൽ നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ലേനു. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ നമ്മൾ ഫ്രൈഡ് റൈസൊക്കെ കഴിച്ച് നമ്മൾ ഗോൾഡൻ ടെമ്പിളിലേക്ക് പോവുകയാണ്. അതായത് അവിടുന്ന് പിന്നെ ഒരു 11 കിലോമീറ്റർ, അതായത് നിസർഗധാമയിൽ നിന്ന് ഒരു 11 കിലോമീറ്റർ ദൂരെയാണ് ഗോൾഡൻ ടെമ്പിൾ. ഗോൾഡൻ ടെമ്പിളിൻ്റെ ഉള്ളിലേക്കുള്ള പാർക്കിങ്ങിൽ നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ വണ്ടി വെച്ചു, കുറച്ച് ദൂരം നടക്കണം. അങ്ങനെ എല്ലാവരും നടന്ന് ഇതാ ഗോൾഡൻ ടെമ്പിളിൻ്റെ എൻട്രൻസിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിന് മുമ്പ് ഞാൻ ഗോൾഡൻ ടെമ്പിളിൽ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഉപ്പാക്ക് കച്ചവടമായതുകൊണ്ട് 2 ദിവസം നമ്മൾ വെക്കേഷന് പോയിട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ് പേട്ട. അങ്ങനെ പേട്ടക്ക് പോയാൽ പിന്നെ മൈസൂർ, ബാംഗ്ലൂർ എല്ലാം ഉപ്പ കൂട്ടിയിട്ട് പോകും. ചെറുപ്പം തൊട്ടിട്ടേ ടൂർ പോയിട്ടുള്ള ശീലമുള്ളതുകൊണ്ടാന്ന് തോന്നുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ട്രാവലിങ്. നമ്മൾ ഗോൾഡൻ ടെമ്പിളിൽ ഇതെല്ലാം പിന്നെ അവിടുത്തെ തിബറ്റൻസ് നിൽക്കുന്ന സ്ഥലമാണ്. അതായത് അവരൊക്കെ അവിടെയാണ് താമസിക്കുന്നത്. നമ്മൾ ഗോൾഡൻ ടെമ്പിളിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ എൻട്രൻസിൽ ദലൈലാമേൻ്റെ പിക്കാണത്. ഇതൊക്കെ ഇവർ താമസിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അവിടെ ഉള്ളവർ, അവിടെ കുറേ ആൾക്കാർ താമസിക്കുന്നുണ്ട്. നല്ല ഒരു അന്തരീക്ഷം, നല്ല നല്ല രസമുണ്ട് കാണാൻ. കുറേ ആൾക്കാർ ഇതാ ഫോട്ടോനൊക്കെ പോസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിലൂടെ നമ്മൾ പോയി. അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ശരിക്കും 4 ക്ഷേത്രങ്ങളുണ്ട്. പിന്നെ ഇത് ദലൈലാമേൻ്റെ പിക്ക് വെച്ച ഒരു ക്ഷേത്രമാണ്. ഇവിടെ ഫ്രണ്ടിൽ പൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പുറകുവശത്തോട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. നല്ല രസമാണ് ശരിക്കും. ഇതാണ് ഗോൾഡൻ ടെമ്പിൾ. ഇതിൻ്റെ ഉള്ളിൽ 3 പ്രതിമകൾ, അതായത് ബുദ്ധൻ്റെ ഉൾപ്പെടെയുള്ള 3 പ്രതിമകൾ പിന്നെ സ്വർണത്തിൽ ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ഇതിന് ഗോൾഡൻ ടെമ്പിൾ എന്ന പേര് വന്നത്. ഇതിൻ്റെ ഉദ്യാനങ്ങളെല്ലാം കണ്ടില്ല, അതായത് പൂന്തോട്ടമെല്ലാം നല്ല നല്ല അടിപൊളിയാണ്. പിന്നെ ഇതിൻ്റെ ഇപ്പുറമെല്ലാം ഇവരെ ഇൻസ്റ്റിറ്റ്യൂട്ട് കാര്യങ്ങൾ എല്ലാം ഉണ്ട്, ഇവരെ പഠിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇവരെ ഷോപ്പുകളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളിവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്ത്, പിന്നെ നല്ല പടികളെല്ലാം കണ്ട ഇതൊക്കെ കയറി. ഇവിടെ ചെരുപ്പ് പുറത്തവിടെ ക്ലോക്ക് റൂമിൽ വെക്കണം. അതിൻ്റെ ഉള്ളിൽ ചെരുപ്പിടാൻ പാടില്ല. അങ്ങനെ നമ്മളും അതിൻ്റെ ഉള്ളിലേക്ക് കയറി കുട്ടികളെല്ലാം കുറേ ഫോട്ടോസൊക്കെ എടുത്ത്. ഇതൊന്നും ഞാനല്ല കേട്ടോ വീഡിയോ എടുക്കുന്നത്. വീഡിയോ എടുക്കൽ, എഡിറ്റിങ്, പിന്നെ എല്ലാ കാര്യം ചെയ്യുന്ന എൻ്റെ മോളാണ്. പിന്നെ യൂട്യൂബിൽ അപ്ലോഡൊക്കെ ചെയ്യുന്നത്. ഇതാണ് ഗോൾഡൻ ടെമ്പിളിൻ്റെ ഉൾവശം. നോക്കിയട്ടെ, നല്ല പിന്നെ അവിടുത്തെ പെയിൻറ്റിങ്ങൊക്കെ കാണുന്നില്ല, നല്ല പിന്നെ ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഈ 3 പ്രതിമകളാണ് ശരിക്കും പിന്നെ സ്വർണത്തിൽ ലേപനം ചെയ്തിട്ടുള്ളത്. എല്ലാവരും കണ്ടോ? നമ്മളിവിടെ നിന്നിട്ട് പിന്നെയും കുറേ ഫോട്ടോസൊക്കെ എടുത്ത്. ഇതാണ് സ്വർണത്തിൽ ആലേഖനം ചെയ്ത ശില്പങ്ങൾ. ഇതിൻ്റെ മേലെ എല്ലാം നല്ല ഒരു എന്താ പറയണ്ടേ, ഒരു ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവിടെ നമുക്ക് എൻട്രൻസ് ഫീസ് ഇല്ല. അതായത് ഇവിടെ ഇവർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ സ്ഥലം കൊടുത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട് എൻട്രൻസ് ഫീസ് ഇല്ല. നിങ്ങളെല്ലാവരും പോയിട്ടില്ലെങ്കിൽ എന്തായാലും പോയിട്ടൊന്ന് കണ്ടിട്ടൊക്കെ വരിക. നമ്മുടെ പിന്നെ മട്ടന്നൂർ, കണ്ണൂരൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നല്ല അടുത്തൊരു സ്ഥലമാണ്. ഇത് വേറൊരു ക്ഷേത്രമാണ്. അതായത് അതിൻ്റെ ഉള്ളിൽ 4 ക്ഷേത്രങ്ങളുണ്ട്.
അങ്ങനെ എല്ലാ ക്ഷേത്രത്തിലും നമ്മൾ കയറി. നല്ല ഇതായിരുന്നു. അവർക്ക് പ്രാർത്ഥിക്കേണ്ട ടൈമിൽ അതിൻ്റെ ഉള്ളിൽ വിസിറ്റേഴ്സ് അലൗഡല്ല. ഞാനന്ന് പണ്ട് പോകുമ്പോൾ പിന്നെ അവിടെ പ്രാർത്ഥിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ പോയ ടൈമിൽ അവരെ പ്രാർത്ഥന ടൈമല്ലായിരുന്നു. നമ്മളങ്ങനെ 4 ക്ഷേത്രത്തിലും കയറി. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടിട്ടുണ്ടായിന്. എവിടെ പോയാലും എൻ്റെ ഏതെങ്കിലും ഒരു ഫ്രണ്ട് ഉണ്ടാവും. പിന്നെ കുശാൽ നഗർ വർക്ക് ചെയ്യുന്ന ശ്രീകുമാർ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവനെയും കണ്ട്. നമ്മൾ പിന്നെ കുശാൽ നഗറിലെ എന്തോ ഒരു അഡ്മിനിസ്ട്രേഷൻ്റെ ഒരു ജോലിയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ എൻ്റെ ഫ്രണ്ടിനെയും കണ്ടു. കുറേ വർഷമായി കാണാത്തത്. ഞങ്ങളങ്ങനെ ഗോൾഡൻ ടെമ്പിളിൽ നിന്ന് തിരിച്ചു പോവാണ്. ഏകദേശം ഒരു 6:30 മണി ടൈമാണ് ഇത്. 6:30 മണിക്ക് നമ്മൾ തിരിച്ചു പോകുമെന്ന്. നമുക്ക് ഇന്ന് തന്നെ നാട്ടിലും പോകേണ്ട ആവശ്യമുണ്ട്. പിറ്റേ ദിവസം ഒരു ടൂർ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്. ഇവിടെയൊക്കെ നല്ല പിന്നെ ഗ്ലാസ്സിന് മഞ്ഞ് വീണിട്ട് ഒന്നും കാണുന്നുണ്ടായിട്ടില്ല. അങ്ങനെ നമ്മൾ നാട്ടിൽ പോവുകയാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.